എനിക്ക് കോളേജ് ലൈഫ് കിട്ടാത്തതിൻ്റെ ഒരു ഇതൊന്നും തോന്നിയിട്ടില്ല. എല്ലാം പകുതിക്ക് വെച്ച് നിർത്തുക എന്നുള്ളൊരു സ്വഭാവക്കാരനാണ്. അപ്പോൾ ഇതുവരെ ഒരു ബോറടിക്കാണ്ട് ഞാൻ ആദ്യം ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചതിന് ശേഷം ഇവിടെ വന്നു. ഏത് സമയം നിങ്ങൾക്ക് ഇവിടേക്ക് വരാം. നിങ്ങൾ പുതിയ അപ്ഡേഷൻസ് കാര്യങ്ങളുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. സ്വയം എൻ്റെ ഭാവിയിലേക്കുള്ള കാര്യങ്ങൾ എനിക്ക് ചെയ്യാന്നുള്ളൊരു കോൺഫിഡൻസ്. ഹായ്, നമ്മൾ DIATലെ 7 മന്ത് കോഴ്സ് 5 മാസത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ക്ലാസ്സും 2 മാസത്തെ സർവീസ് സെൻ്റർ ട്രെയിനിങ്ങും അതിനുശേഷം ഒരു അപ്ഡേഷൻ ക്ലാസ്സും ഇത് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളാണ് എൻ്റെ കൂടെ ഉള്ളത്. ഈ 7 മാസത്തെ DIATലെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് ഇവരോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം. ഇവർ പലരും പല ജില്ലകളിൽ നിന്നുള്ളവരാണ്. അവരവരുടെ ജില്ലകൾ അറിയാം, നമുക്ക് അവർ ഏത് രീതിയിൽ എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടതെന്നുള്ളത് അറിയാം. അവർ വന്നപ്പോൾ അവരുടെ സിറ്റുവേഷൻ എന്തായിരുന്നു, ഇവരെങ്ങനെയാണ് ഇവിടുന്ന് പോകുമ്പോൾ അവരുടെ നിലവിലെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് നമുക്ക് അവരോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം. ഫസ്റ്റ് അനന്തൻ എവിടെയാണ് സ്ഥലം? എവിടെയാണ്? എൻ്റെ ട്രിവാൻഡ്രമാണ്. ഓക്കെ. ഞാൻ സ്വന്തമായിട്ട് തിരഞ്ഞെടുത്താണ് വന്നത്. ഇപ്പം ഫാമിലിയിലൊക്കെ ഒരു ചെറിയ ഇതുണ്ടായിരുന്നു. കാരണം ഇത്രയും ഞാൻ ട്രിവാൻഡ്രത്തു നിന്ന് ഇത്രയും ലോങ് ഞാൻ തന്നെ കണ്ടുപിടിച്ച് വന്നപ്പം അവർക്ക് ഞങ്ങളുടെ നാട്ടിൽ തന്നെ വേറെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടാവും, നല്ല അവിടെ നോക്കുമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ ഇവിടുത്തെ റിവ്യൂവും ബാക്കി സ്റ്റുഡൻസിനോടുള്ള ഫോളോ അപ്പ് ഒക്കെ ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പം ഞാൻ ആദ്യം ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചതിന് ശേഷം ഇവിടെ വന്നത്. അപ്പോൾ അവിടെ എനിക്ക് പൂർണ്ണമായിട്ട് എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ല. കാരണം അവിടെ ഇത്രയധികം ഫെസിലിറ്റീസും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്ന് ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ തന്നെ എനിക്കിവിടെ പഠിക്കണമെന്നുള്ള ഇൻട്രസ്റ്റ് കൂടി. ഇവിടെ വന്നു കഴിഞ്ഞു സാറന്മാരുമായിട്ടുള്ള ഇൻട്രാക്ഷനും പഠിപ്പിച്ചു തരുന്ന രീതിയൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് പൂർണ്ണമായി. പിന്നെ ട്രെയിനിങ് എനിക്ക് പ്രോപ്പറായിട്ട് കിട്ടി. ഫുൾ സാറ്റിസ്ഫൈഡ് ആണ് ഇപ്പം ഞാൻ. ഓക്കെ. ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷമുള്ള അപ്ഡേഷൻ ക്ലാസ് അത് ആണ്. അപ്പോൾ നമ്മളെ കോഴ്സിന്റെ കൂടെ തരാണ്ട് ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം ഈ അപ്ഡേഷൻ ക്ലാസ് കിട്ടിയതിന്റെ ആ ഒരു ബെനിഫിറ്റ് ഉണ്ട്. കാരണം നമ്മൾ ആദ്യം പഠിച്ചിറങ്ങുന്ന ആ ഫ്ലോയിലേ അത് പോകത്തുള്ളായിരുന്നു ചിലപ്പോൾ ഈ അപ്ഡേഷൻ കിട്ടിയിരുന്നെങ്കിൽ. ഇപ്പം നമ്മൾ ആ ട്രെയിനിങ് പീരീഡ് പോയിട്ട് അത്രയും ഫോണുകൾ കണ്ടു, കംപ്ലയിൻറ്റ്സ് ഒന്നും കൂടെ സ്വന്തമായിട്ട് ഫൈൻഡ് ചെയ്യാൻ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞിട്ട് അതിൽ സംശയങ്ങൾ അപ്ഡേഷൻ ക്ലാസ്സിൽ ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റും. അപ്പം കുറച്ചും കൂടി ഇമ്പ്രൂവ് ആവാൻ ഈ അപ്ഡേഷൻ ക്ലാസ് കിട്ടിയപ്പം അതായത് ട്രെയിനിങ് പീരീഡ് കഴിഞ്ഞിട്ട് ഈ അപ്ഡേഷൻ കിട്ടിയതുകൊണ്ട് കുറച്ചും കൂടി ഇമ്പ്രൂവ് ആവാൻ പറ്റി. ഇല്ലെങ്കിൽ ആ ഒരു ഫ്ലോയിൽ ഒരു കൺഫ്യൂഷൻ മൈൻഡിലായിരുന്നു ഇപ്പം. ഇപ്പം കുറച്ചുകൂടെ അതെ അതെ സാറ്റിസ്ഫൈഡ് ആണ്. അതെ അതെ. അഖില എവിടെ സ്ഥലം? എവിടെയാണ്? ഞാൻ ഇവിടെ കാലിക്കറ്റ് തന്നെയാണ്. ഓക്കെ. അഖില എങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് വരാൻ കാരണം? ആരും നിർബന്ധിച്ചല്ല, ഞാൻ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ വന്നതാണ്. വന്നപ്പോൾ കുറെ കാര്യങ്ങൾ പഠിക്കാനും പറ്റി, നന്നായി ചെയ്യാനും നല്ലൊരു ടെക്നീഷ്യനായിട്ട് ഇവിടെ ഇറങ്ങാനും പറ്റി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ. ഷിബിൽ എവിടെ സ്ഥലം? എവിടെ? ഞാൻ വയനാട്. ഷിബിൽ എങ്ങനെ ഇവിടെ എത്തി? ഒരു ഡിഗ്രിയൊക്കെ ചേർന്നതാണ്. ഇപ്പോൾ ഒരു ആക്സിഡന്റ് ആയതുകൊണ്ട് അതിനൊന്നും പോകാൻ പറ്റാതായപ്പോൾ പിന്നെ ഇതിലെത്തിയതാണ്. ആരെവിടേക്ക് സജസ്റ്റ് ചെയ്തത്? എൻ്റെ ഒരു വകയിലേട്ടൻ തന്നെ ഇവിടുത്തെ സജസ്റ്റ് ചെയ്താണ്. അപ്പോൾ ഇവിടുന്ന് പഠിച്ചു. ഇപ്പോൾ സ്വന്തമായിട്ട് ഷോപ്പുണ്ട്. ഇവിടുന്ന് പഠിച്ച ആൾ തന്നെയാണ് ഷിബിലിനെ ഇവിടേക്ക് സജസ്റ്റ് ചെയ്തത് അല്ലേ? പഠിച്ചിറങ്ങി ഇപ്പോൾ നമ്മൾ കോഴ്സ് 7 മാസത്തെ കോഴ്സ് കംപ്ലീറ്റ് ആയി. എന്താണ് ഇപ്പോൾ ഷിബിലിയുടെ ഒരു ഫീലിങ്സ്? എന്താണ് ഇതിൽ സ്വന്തമായിട്ടൊരു കാര്യം ചെയ്യാന്നുള്ളത്, സ്വയം എൻ്റെ ഭാവിയിലേക്കുള്ള കാര്യങ്ങൾ എനിക്ക് ചെയ്യാന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ക്ലാസ്സും അധ്യാപകരും? ക്ലാസ്സൊക്കെ അടിപൊളിയായിരുന്നു. ക്ലാസ്സും നമ്മുടെ അധ്യാപകർ എങ്ങനെയാണ്? പിന്നെ എനിക്ക് കോളേജ് ലൈഫ് കിട്ടാത്തതിൻ്റെ ഒരു ഇതൊന്നും തോന്നിയിട്ടില്ല. കോളേജ് ലൈഫ്, അതായത് ഡിഗ്രി കോളേജ് ലൈഫ് കിട്ടാത്തതിന്റെ ആ ഒരു ഫീല് ഇല്ല. അതിവിടെ വന്നപ്പോൾ കിട്ടി. ഓക്കെ. ഹാസിഫ്? ഞാൻ കാലിക്കറ്റ് വടകരയാണ് സ്ഥലം. പിന്നെ ഞാനിവിടെ സ്വന്തമായിട്ട് തിരഞ്ഞെടുത്തതാണ് DIAT. കുറേ യൂട്യൂബിൽ നോക്കി കമ്പയർ ചെയ്തിട്ട് DIATനെ തിരഞ്ഞെടുത്തതാണ്. പിന്നെ ഇപ്പോൾ എന്ന് വെച്ചാൽ സ്വന്തമായിട്ടൊരു സ്ഥാപനം ഇടാൻ ഇപ്പോൾ ഓക്കെയാണ്. കാരണം സ്വന്തമായിട്ട് ഇപ്പൊ തന്നെ ഒരു സ്ഥാപനം ഇടരുത് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇനി വർക്ക് ചെയ്യാം. മിനിമം ഒരു വർഷമെങ്കിലും വർക്ക് ചെയ്തതിന് ശേഷം ഒരു സ്ഥാപനം എങ്ങനെ കൊണ്ട് നടക്കണം എന്ന് പഠിച്ചതിന് ശേഷം മാത്രം സ്വന്തമായിട്ട് ഒരു സ്ഥാപനം തുടങ്ങി വേണ്ട. ഓക്കെ. നെക്സ്റ്റ് എന്താ പേര്? ഫവാസ് എവിടെ വരുന്നത്? ഞാൻ മലപ്പുറം പെരിന്തൽമണ്ണ. ഓക്കെ. അപ്പോൾ ഫവാസിന് എന്താണ് പറയാനുള്ളത്? എനിക്ക് വെച്ചാൽ ഞാനിതിനെ അന്വേഷിച്ച് അപ്പോൾ എവിടെ ചേരണമെന്ന് എൻ്റെ നെയ്ബർ ഉണ്ട്. അവന് ടെക്നീഷ്യനാണ് ഗൾഫിൽ. അപ്പോൾ അവൻ പറഞ്ഞ് DIAT കുഴപ്പമില്ല, എല്ലാ അപ്ഡേഷനും കാര്യങ്ങളും ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇവിടെ എത്തിച്ചേർന്ന് ഇപ്പോൾ എന്താണ് നമ്മൾ 7 മാസത്തെ കോഴ്സ് കഴിഞ്ഞു, 5 മാസം ഇൻസ്റ്റിറ്റ്യൂട്ട് ക്ലാസ് കഴിഞ്ഞു, 2 മാസം സർവീസ് സെൻ്റർ ട്രെയിനിങ് കഴിഞ്ഞു, അതിനുശേഷം അപ്ഡേഷൻ ക്ലാസ്സും കഴിഞ്ഞു. ഇപ്പോൾ ഒരു ഫീലിംഗ് എന്താണ്? അപ്ഡേഷൻ കഴിഞ്ഞേക്ക് ഫസ്റ്റ് ട്രെയിനിങ് പോകുമ്പോൾ കുറേ കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ട്രെയിനിങ് കഴിഞ്ഞ് വന്ന് സാർമാരോട് പറഞ്ഞ് ആ കൺഫ്യൂഷനൊക്കെ തീർത്ത് പിന്നെ അപ്ഡേഷൻ ക്ലാസ് വേറെ. ട്രെയിനിങ് പീരീഡിലൊക്കെ അധ്യാപകരായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നോ?
ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഡൗട്ട്സുകളും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ക്ലിയർ ചെയ്തു. തൻസി എവിടെ സ്ഥലം ഇവിടെ? ഞാൻ വടകര, കോഴിക്കോട്. കോഴിക്കോട് വടകരയാണ്. ഓക്കെ. തൻസി എങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് എത്തിയത്? എങ്ങനെയാണ് ഇത് സെലക്ട് ചെയ്തത്? ഞാൻ ഈ മെഡിക്കൽ പഠിക്കാൻ പോയി, മെഡിക്കൽ ഫീൽഡിൽ. അപ്പോൾ പാരാമെഡിക്കൽ കോഴ്സിന് പോയി. ഏതായിരുന്നു പോയിരുന്നത്? അത് MLT കോഴ്സിന് പോയി. അപ്പോൾ പോയിട്ട് ചെറിയ ഇഷ്യൂ കാരണം പിന്നെ അവിടെ കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ വന്ന് വീട്ടിലിരിക്കുന്ന സമയത്താണ് പിന്നെ ജ്യേഷ്ഠൻ ഇങ്ങനെ പറയുന്നത് മൊബൈൽ ഫീൽഡ് നല്ലതാണ്, അതിലൊന്ന് നോക്കി നോക്കുന്നുണ്ട്. എനിക്ക് താല്പര്യമൊന്നും ഉണ്ടായിട്ടല്ല, പിന്നെ നോക്കി നോക്കുന്നതാണ്. അങ്ങനെയാണ് പിന്നെ യൂട്യൂബിൽ നോക്കി പിന്നെ ഇങ്ങനെ അന്വേഷിക്കുന്നത്. അങ്ങനെ DIATലെത്തി. സത്യം പറഞ്ഞാൽ ഇതുവരെ ഞാൻ പല ഇതിന് പോയിക്ക് ഇപ്പോൾ എല്ലാം പകുതിക്ക് വെച്ച് നിർത്തുക എന്നുള്ളൊരു സ്വഭാവക്കാരനായ. അപ്പോൾ ഇതുവരെ ഒരു ബോറടിക്കാണ്ട് 7 മാസം പൂർത്തീകരിക്കാൻ പറ്റിയ തന്നെ വലിയൊരു കാര്യമായിട്ടാണ്. പ്രൊഫഷണൽ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ആദ്യമായിട്ട് DIAT. അതെ, എന്താ പറയുക, മതി നിർത്താം, അങ്ങനെ ഒഴിവാക്കാന്നെല്ലാം തോന്നുന്ന ഒരാളാണ്. അപ്പൊ ഇതുവരെ എനിക്ക് അങ്ങനെ ഒന്നും തോന്നിയില്ല. അങ്ങനെ തോന്നാത്തതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു കാരണം എന്താണ് പറയുന്നത്? ഇത് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതാണിത്. വർക്ക് നമുക്ക് പിന്നെ ഇൻട്രസ്റ്റോടെ ചെയ്യാൻ പറ്റുന്നുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു ബോറടിയോ അല്ലെങ്കിൽ നിർത്തിപ്പോവാന്ന് തോന്നിയില്ല ഇതുവരെ. തോന്നിയിട്ടില്ല. ഓക്കെ. എൻ്റെ പേര് ഷിജാസാണ്. ഞാൻ വയനാട്ടിൽ നിന്നാണ് വരുന്നത്. ഫീൽഡിലോട്ട് വരാൻ സ്വന്തമായിട്ടുള്ള തീരുമാനം. അപ്പം ഇങ്ങോട്ട് ആദ്യം യൂട്യൂബിലായിരുന്നു നോക്കിയത്. ഇതിൻ്റെ ഫുള്ളും മൊബൈലിനെ കുറിച്ച് എല്ലാ ഡീറ്റെയിൽസും ഞാൻ യൂട്യൂബിലായിരുന്നു നോക്കിയത്. അപ്പോൾ DIAT എന്നൊരു ഇത് കണ്ട് അപ്പോൾ അതിലോട്ട് കൂടുതൽ ഇൻട്രസ്റ്റ്. കാരണം എന്താ വെച്ചാൽ നോക്കിയതിൽ ഏറ്റവും കൂടുതൽ ടൂൾസും കാര്യങ്ങളും ഉള്ളത് DIATലാണ്. അപ്പം അങ്ങനെ ഇതിലോട്ട് വന്ന് പിന്നെ അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, വീട്ടിലുള്ളവർ ചോദിച്ച് ഇത്രയും ദൂരം കൊണ്ട് ചോരം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഹോസ്റ്റലുണ്ട്, അവിടെ ഫ്രീ ആണ്. അപ്പോൾ ഹോസ്റ്റലിലോട്ട് മാറി. ഇവിടെ 7 മാസം കോഴ്സും കഴിഞ്ഞ് പിന്നെ 2 മാസം ട്രെയിനിങ് ഉണ്ടായിരുന്നു. ട്രെയിനിങ്ങിനും പോയി. ട്രെയിനിങ്ങിനും കുറേ ഡൗട്ട്സ് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ സാർമാർ വിളിച്ച് സാർമാരൊക്കെ ഫുൾ സപ്പോർട്ടായിരുന്നു. എൻ്റെ സ്ഥലം അവിടെ തന്നെ താമരശ്ശേരി തന്നെയാണ്. താമരശ്ശേരിക്കാരൻ തന്നെയാണ് സുഫിയാൻ. സുഫിയാൻ പ്ലസ് ടു കഴിഞ്ഞാണോ? ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് സുഫിയാൻ തന്നെ സെലക്ട് ചെയ്തതാണോ ഈ കോഴ്സ്? ആണ്. അതോ വീട്ടുകാരുടെ നിർബന്ധത്തിന് വന്നാണോ? അല്ല, ഞാൻ തന്നെ സെലക്ട് ചെയ്താണ്. ഞാൻ കോഴിക്കോട് ജില്ലയിൽ തന്നെയാണ്. കോഴിക്കോട് ജില്ല എവിടെ സ്ഥലം? ഇവിടെ ഓമശ്ശേരിയാണ്. ഓക്കെ. അലി എങ്ങനെയാണ് DIATലേക്ക് എത്തിയത്? ഞാനിങ്ങനെ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ മൊബൈൽ സർവീസ് എനിക്ക് ഏറ്റവും ബെറ്റർ, എനിക്കതിന് താല്പര്യം ആദ്യം. എന്നെ അന്വേഷിച്ചപ്പോഴാണ് ഇവിടെ പഠിച്ച ജുനീദ് എന്ന ചെക്കൻ അവിടെ ചോദിച്ചപ്പോൾ നിങ്ങളെ നമ്പർ തന്ന് നിങ്ങൾ വിളിച്ചു നോക്കി, നിങ്ങൾ ഓക്കെ ഇവിടെ വന്ന് നോക്കാൻ പറഞ്ഞു. ഇവിടെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് ചേർന്ന്. ഇപ്പം എന്താണ് ഫീലിംഗ്? കോഴ്സ് ചേർന്ന് ഇപ്പൊ 7 മാസം കോഴ്സും കഴിഞ്ഞു. അതെ, ആദ്യം ഒന്നും അറിയില്ലായിരുന്നു, ഫോണിനെ കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു, എന്താണ് ഫോണെന്നും കാര്യങ്ങളൊന്നും അറിയാണ്ടാണ് വീലൊക്കെ വന്നത്. പിന്നെ ഇവിടെ വന്നിപ്പോ ഒക്കെ ഫോൺ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ എല്ലാവരും സാറ്റിസ്ഫൈഡോട് കൂടി തന്നെയാണ് ഇവിടെ നിൽക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവരോട് എല്ലാവരോടും പറയാനുള്ള ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മൾ 7 മാസത്തെ കോഴ്സ് കഴിഞ്ഞെങ്കിലും നമ്മൾ DIATുമായിട്ടുള്ള ഒരു കണക്ഷൻ തീരുന്നില്ല, നിങ്ങളുടെ പഠനം തീരുന്നില്ല. ഈ 7 മാസം കഴിഞ്ഞ് നിങ്ങൾ ജോബിലേക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സിനും DIATുമായിട്ടും DIAT അധ്യാപകരുമായിട്ടും ഒക്കെ നിങ്ങൾക്ക് ഏത് സമയവും കോൺടാക്റ്റ് ചെയ്യാം, നിങ്ങളുടെ ഡൗട്ട്സുകൾ തീർക്കാം. ഏത് സമയം നിങ്ങൾക്ക് ഇവിടേക്ക് വരാം. നിങ്ങൾ പുതിയ അപ്ഡേഷൻസ് കാര്യങ്ങളുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ എന്നും നിങ്ങൾ DIATൻ്റെ ഒരു ഭാഗം തന്നെയായിരിക്കും, DIAT ഫാമിലിയിലെ ഒരു അംഗം തന്നെയായിരിക്കും. ഓക്കെ, അപ്പോൾ ഓൾ ദി ബെസ്റ്റ്.